ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിലൂടെ കാണിക്കുന്നത് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ പാലപ്പം തയ്യാറാക്കാനായിട്ട് നമ്മൾ തലേന്നേ മാവരച്ച് പുളിപ്പിക്കാനായിട്ട് വെക്കുക ഒന്നും വേണ്ട. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് അരമണിക്കൂറിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പാലപ്പം റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിലാണ് നമ്മളുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ത്രൂ കിട്ടുകയുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് വെക്കണേ. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ വലിയ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ നിറച്ചും പഞ്ചസാരയാണ്. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ചേർക്കുമ്പോൾ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് 1/2 കപ്പ് നല്ല ചൂട് ചോറാണ്. ചോറിന് നല്ല ചൂടുണ്ടായിരിക്കണം. അപ്പോൾ ആ ചൂട് ചോറും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. നമ്മളിതിൽ തേങ്ങ ചേർക്കുന്നില്ല, ഗ്രേറ്റഡ് കോക്കനട്ട് ചേർക്കുന്നില്ല. അതിന് പകരമുള്ള ടിപ്പാണ് 1 ടേബിൾ സ്പൂൺ നിറച്ചും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതൊരു ടിപ്പാണ്. പിന്നെ വേണ്ടത് ഈസ്റ്റാണ്. 1/2 ടീസ്പൂൺ ഈസ്റ്റ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് 1/2 ടീസ്പൂൺ മതി. ആക്റ്റീവ് ആണെങ്കിൽ 1 ടീസ്പൂൺ വരെ ചേർക്കുക. പിന്നെ ലേറ്റ് ആയിട്ടുള്ള ചൂടുവെള്ളമാണ് അത് 1 കപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആക്റ്റീവ് ഈസ്റ്റ് ആകുമ്പോൾ നമുക്ക് കുറച്ച് ടൈം എടുക്കും പൊന്താനായിട്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് പെട്ടെന്ന് തന്നെ ആവുമല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് ചേർക്കുക. ഇത് നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ അരച്ചെടുത്തേക്കുന്നത്. ഇത് കുറച്ച് തിക്കുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് ആ ഒരു കുറച്ച് വെള്ളം കൂടെ ചേരുമല്ലോ. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിരിക്കും. നമ്മൾ ആദ്യം കുറച്ച് വെള്ളത്തിൽ അരച്ചെടുക്കുക. പിന്നെ നമ്മൾ അതിൻ്റെ വെള്ളത്തിൻ്റെ ലെവലൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഈ മിക്സിയുടെ ജാറൊന്ന് വാഷ് ഔട്ട് ചെയ്ത് അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചധികം നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ചെറുതായിട്ട് ബബിൾസ് വരും. ആക്റ്റീവ് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ മണികളുള്ള ഒരു ഈസ്റ്റാണ്. മറ്റേതിന് കുറച്ചും കൂടെ വലിയ ബോളായിരിക്കും. അത് കുറച്ച് ടൈം എടുക്കും അത്ര. അപ്പോൾ നമ്മൾ ഇത് ഏത് ഈസ്റ്റായാലും കുഴപ്പമില്ല. നമ്മൾ ഇതുപോലെ ഒന്ന് അരച്ചിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ പെട്ടെന്ന് തയ്യാറാക്കുന്ന അപ്പമാണല്ലോ ചെയ്യുന്നത്. അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് അപ്പം റെഡിയാക്കി കിട്ടണം. അതിനുള്ള ഒരു സൂത്രമാണ് ഇത് നമ്മൾ ഈ ചൂട് വെള്ളത്തിലേക്ക് ഈ മാവ് ഒഴിച്ച് വെച്ചേക്കുന്ന പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ മൂടി ഇട്ട് കൊടുക്കണം. മൂടി വെച്ച് കൊടുക്കണം. മാവിൻ്റെ പാത്രത്തിൻ്റെ മൂടി ഇട്ട് വെക്കണം. കാരണം അതിൽ നിന്ന് നീരാവി വാട്ടർ വേപ്പർ ഇറങ്ങി വരുമല്ലോ. അപ്പോൾ ഇത് കവർ ചെയ്യുമ്പോൾ അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ ആദ്യം മാവിൻ്റെ പാത്രം മൂടി വയ്ക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ച പാത്രം ലിഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഇരുന്നിട്ട് അരമണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഫെർമെൻ്റ് ആയിട്ട് വരും, പതഞ്ഞ് വരും. അപ്പോൾ അരമണിക്കൂറിൽ തന്നെ നമുക്ക് ഈ ഒരു അപ്പം ചെയ്തെടുക്കാനും പറ്റും. ഈ ഒരു ടൈമിൽ നമുക്ക് കറിയൊക്കെ എന്താ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ഇപ്പോൾ കറി ഉണ്ടാക്കാനോ എന്താണെങ്കിൽ നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോഴേക്കും അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇത് നന്നായിട്ട് തന്നെ പതഞ്ഞ് വരും. 1 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ഓവർഫ്ലോ ആയിട്ട് വരും. ഇപ്പോൾ ഇതാ ഞാൻ അരമണിക്കൂറിൽ തന്നെ ഇത് എടുത്ത് തുറന്ന് നോക്കി. ഇതാ ഇത്രയും പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാവ് ചുട്ടെടുക്കാവുന്നതാണ്. കണ്ടോ, ഇത് നന്നായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മളിവിടെ എത്ര ചൂടുകാലമാണെങ്കിലും ഉള്ളിലൊക്കെ തണുപ്പുള്ളതുകൊണ്ട് തന്നെ ഫെർമെൻ്റ് ആവാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഇതുപോലെ അപ്പത്തിനൊക്കെ നമ്മൾ ഫെർമെൻ്റ് ആവാനായിട്ട് ഓവൻ പ്രീഹീറ്റ് ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ട് മാവ് പൊന്തി വരാനായിട്ട് അങ്ങനെ വെക്കാറുണ്ട്. പ്രീഹീറ്റ് ചെയ്ത ആവണിൽ വെച്ചിട്ട് ആ ഒരു എഫക്റ്റ് തന്നെയാണ് നമ്മളിവിടെ ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ മാവ് ഇതുപോലെ പതഞ്ഞ് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾക്കിനി മിക്സ് ചെയ്തിട്ട് ഇനി ഉപ്പൊക്കെ നമ്മൾ മുന്നേ ചേർത്തതാണ്. ഇനി നമ്മൾ ചൂടായ ഒരു അപ്പച്ചട്ടിയിലിട്ട് ഒഴിച്ചിട്ട് ഇത് അപ്പം ചുട്ടെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെ നമുക്കിത് കിട്ടും. നന്നായിട്ട് തന്നെ പതഞ്ഞ് വരും. ഇനി നമ്മൾ കറക്റ്റ് അരമണിക്കൂർ നോക്കിയിട്ട് തന്നെ ചെയ്യണമെന്നില്ല. നമ്മൾ എന്തെങ്കിലും പണികളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നമ്മളുടെ മാവ് പൊന്തിയിട്ടുണ്ടാവും. നമ്മൾ തലേന്ന് അരച്ച് എന്താ പറയുക അപ്പത്തിനുള്ള മാവ് അരച്ച് വെൽ സെറ്റായിട്ട് ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് രാവിലെ എണീറ്റാൽ തന്നെ നമുക്കിങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളുടെ ഒരുവിധം പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ബാറ്റർ പതഞ്ഞ് വന്നിട്ടുണ്ടാവും. നമുക്കിത്
അപ്പം ചുട്ടെടുക്കാനും പറ്റും. വളരെ ഈസിയാണ്. കണ്ടല്ലോ, ഒരു നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഹോളൊക്കെ ഉള്ള നല്ല ഒരു പഞ്ഞി പോലത്തെ അപ്പമാണ്, നല്ല പൂ പോലത്തെ അപ്പം എന്ന് പറയാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം സമയം ഇല്ല, നമുക്ക് മറന്നു പോവുകയാണ്. അപ്പം ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കാൻ മറന്നു പോവുകയാണെങ്കിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി വേ ആണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലെ അപ്പച്ചട്ടിയിൽ മാത്രമല്ല, നമുക്ക് ഫ്ലാറ്റ് ആയിട്ട് ചുടണമെങ്കിൽ അങ്ങനെയും ചൂടാം. ഏതായാലും എല്ലാം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നമുക്ക് ഓവർഫ്ലോ ആയിട്ട് പതഞ്ഞങ്ങ് നന്നായിട്ട് ഓവർ പുളിയൊന്നും വരത്തക്ക വിധത്തിൽ വെക്കണം എന്നൊന്നുമില്ലല്ലോ. നമുക്കിത് അപ്പം ചിലർക്ക് പുളിയൊന്നും അധികം ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഫെർമെൻ്റ് ആക്കി എടുത്ത് അപ്പം ചുട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാ ഇനി ഞാൻ ഈ ഫ്രൈ പാനിലും കൂടെ ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. അതിലും നമുക്ക് നന്നായിട്ട് തന്നെ ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്, ഹോൾസൊക്കെ വരുന്നുണ്ട്. അപ്പം അത്രയും ടൈമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഫെർമെൻ്റ് ആയിട്ട് വെക്കുകയാണെങ്കിൽ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതി. വളരെ ഈസിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളുടെ ഈ ചാനൽ ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസും അതുപോലുള്ള മറ്റുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ ഈ ഒരു ചാനലിൻ്റെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം.